ഒരു ബോട്ടിലാട്ടാണ്. ഇത് ഞാൻ യൂട്യൂബിൽ കണ്ട് പഠിച്ചതാണ്. അപ്പം അതിൽ ഞാൻ എൻ്റെതായിട്ടുള്ള കുറച്ച് ഐഡിയാസ് ചേർത്തുണ്ടാക്കിയതാണ് ഈ ബോട്ടിലാട്ട്. ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് വീഡിയോ ഇട്ടുപോ. നമുക്ക് വേണ്ടതിന് വേണ്ടിയിട്ട് ഒരു നീളമുള്ള ഒരു കുപ്പിയാണ്. അതിൽ ഞാൻ ബ്ലാക്ക് പെയിൻ്റ് ആണ് അടിക്കുന്നത്. എൻ്റെ ഒരു ഗ്രീൻ കളറിലെ കുപ്പി ആയതുകൊണ്ട് ഒരു കോട്ട് അടിച്ചാൽ മതി. വൈറ്റ് കളറിലെ കുപ്പിയാണെങ്കിൽ ഒരു വൈറ്റ് കോട്ട് അടിച്ചിട്ട് ബ്ലാക്ക് കളർ അടിച്ചാൽ മതിയായിരിക്കും. ബ്രൗൺ ആണെങ്കിലും ഇതുപോലെ ഒരു കോട്ട് അടിച്ചാൽ മതി. പിന്നെ അതിൻ്റെ നെക്കിലായിട്ട് ഞാനൊരു വൂളൻ നൂല് ചുറ്റി കൊടുക്കുന്നുണ്ട്. ബ്ലാക്ക് വൂളൻ നൂലാണ് അത്. എന്നിട്ട് ഞാൻ വള്ളി പോലാണ് ചുറ്റുന്നത്. പ്രത്യേകിച്ച് പാറ്റേൺ ഒന്നുമില്ല. ചുമ്മാ അവിടെ ഇവിടെ കണ്ടെന്നുണ്ടെന്ന് മുറിക്കുക എന്ന് പറയുന്നത് ചുമ്മാ അങ്ങ് ചുറ്റിയേക്കാം. കുറച്ച് മതി, ഇത്രയൊന്നും ചുറ്റണമെന്നൊന്നുമില്ല, കുറച്ച് ചുറ്റിയാൽ മതി. ബ്ലാക്ക് നൂലില്ലാത്തൊരു വിഷമിക്കണ്ട, വേറെ ഏതെങ്കിലും കളർ എടുത്തിട്ട് ബ്ലാക്ക് കളറൊന്ന് അടിച്ച് എടുത്താൽ മതി. അതിനൊന്ന് കട്ട് ചെയ്യാം അവിടെ. ഇനി നമുക്ക് അടുത്തത് ഫ്ലവർ ഉണ്ടാക്കാം. ഫ്ലവറിന് വേണ്ടി ഞാനൊരു പെൻസിൽ എടുത്തിട്ട് അതിൻ്റെ അറ്റത്ത് ടോപ്പ് തൊട്ട് അടി വരെ എനിക്ക് വേണ്ട ഒരു നീളം വരെ എടുത്തിട്ട് ഒന്ന് പിടിക്കാം. അത് കഴിഞ്ഞിട്ട് അവിടെ തൊട്ട് അറ്റം തൊട്ട് ചുറ്റുക. ഇത് എല്ലാവർക്കും അറിയാവുന്ന ഫ്ലവറായിരിക്കും, ഭയങ്കര എളുപ്പമാണ് ഉണ്ടാക്കാൻ. നമുക്ക് ലൂസായിട്ട് വേണം ചുറ്റാൻ, അല്ലെങ്കിൽ പിന്നെ നമ്മളിങ്ങനെ ഊരാൻ നേരത്ത് ഭയങ്കര പാടായിരിക്കും. അങ്ങനെ ചുറ്റിട്ട് ഊരുകയാണ്. അത് കഴിഞ്ഞിട്ട് അതെല്ലാം കൂടെ ഒന്ന് ജോയിൻ ചെയ്ത് പിടിച്ചിട്ട് ഒന്ന് കെട്ടുക. ഞാൻ രണ്ട് കെട്ട് കെട്ടുന്നുണ്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് അങ്ങ് അഴിഞ്ഞു പോകും. എന്നിട്ട് ഞാൻ കെട്ടിയ വശത്തിലെ ആ നൂലുകളൊന്ന് കട്ട് ചെയ്യാണ്. ഇപ്പം കാണാൻ ഭംഗിയില്ലെങ്കിലും നമ്മൾ ഒട്ടിക്കുമ്പോൾ നല്ല ഭംഗിയാണ്. അങ്ങനെ നമ്മുടെ പൂക്കൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ലീഫ് ഉണ്ടാക്കാം. ലീഫിന് വേണ്ടി ഞാൻ കളർ പേപ്പർ എടുത്തിട്ട് പെൻസിൽ വെച്ച് വരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. കളർ പേപ്പർ ഇല്ലാത്തവർ വിഷമിക്കേണ്ട, നമുക്കതിൻ്റെ എ ഫോർ സൈസ് പേപ്പറോ വൈറ്റ് ഷീറ്റ് പേപ്പറോ എടുത്തിട്ട് ഗ്രീൻ കളർ അടിച്ചിട്ട് ഇതുപോലെ വെട്ടിയെടുത്താൽ മതി. ഭയങ്കര എളുപ്പമാണ്. നമുക്ക് അതിനേക്ക് ഒന്ന് ഒട്ടിക്കാം. എൻ്റെ പശ ഇടയ്ക്കിടയ്ക്ക് ഊരിൻ്റെ താഴത്ത് പോകുന്നു. അപ്പം ഞാനൊരു ഫ്ലവർ ബഞ്ചാണ് ഉദ്ദേശിക്കുന്നത്, അതുകൊണ്ട് എനിക്കൊരു കൂട്ടമായിട്ടാണ് വെക്കുന്നത്. നമുക്ക് ഏത് ഡിസൈനിൽ വേണമെങ്കിലും വെക്കാം, കോണോട് കോണ് അങ്ങനെ ഏത് ഡിസൈനിൽ വേണമെങ്കിലും വെക്കാം. എനിക്കൊരു അബദ്ധമാണ്, നമുക്ക് ആദ്യമേ ഒന്ന് പ്ലാൻ ചെയ്തിട്ട് വേണം വെക്കാൻ. ഇതിപ്പം ഞാൻ ആദ്യമേ ഒരു ഇത് വെച്ചിട്ട് അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ആദ്യമേ വെച്ചത് എനിക്ക് അത്രയ്ക്ക് ഒരു ഭംഗിയില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ ഒന്നുകൂടെ റീഅറേഞ്ച് ചെയ്ത് വെച്ചു. അതുകൊണ്ട് പ്ലാൻ ചെയ്തൊന്ന് വെക്കണം. അപ്പം ഞാൻ ഇതിൽ ലീഫ് ഒട്ടിക്കുന്നുണ്ട്. ലീഫ് ഒട്ടിക്കുമ്പോൾ നമ്മൾ പശു തേക്കുന്ന ഭാഗം കാണാത്ത രീതിയിൽ വേണം ഒട്ടിക്കാൻ. ഞാൻ ലീഫ് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ലീഫും ഞാൻ പറഞ്ഞൊന്ന് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടേ ഒട്ടിക്കാവുള്ളൂ. ഇതെനിക്ക് അത്രയ്ക്ക് ഭംഗി തോന്നിയൊന്നുമില്ല, അതുകൊണ്ട് അതും ഞാൻ റീഅറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ കാണിക്കുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ലീഫിനത്രയും ഭംഗി തോന്നാത്തതുകൊണ്ട് ഞാൻ പിന്നെയും റീഅറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ ഞാൻ പൂവിനെ കുറച്ചും കൂടെ സുന്ദരിയാക്കാൻ വേണ്ടി ഞാൻ കുറച്ച് കല്ലുകൾ അല്ല മുത്ത് കല്ലൊക്കെ ഒട്ടിക്കാം. ഞാനിവിടെ ഗോൾഡൻ മുത്താണ് ഒട്ടിക്കുന്നത്. നമുക്ക് കല്ലോ മുത്തോ എന്ത് വേണമെങ്കിലും ഒട്ടിക്കാം. ഗോൾഡൻ കളറായിരിക്കും കുറച്ചും കൂടി ചേരുന്നത്. എന്നിട്ട് ഞാൻ പറഞ്ഞ ഫ്ലവർ ബഞ്ചാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, അതുകൊണ്ട് ഞാൻ സ്റ്റെമ്മ് ഗ്രീൻ കളറിലെ കമ്പിളി നൂല് വെച്ച് തന്നെയാണ് ഒട്ടിക്കുന്നത്. നിങ്ങൾക്ക് ഫ്ലവർ ബഞ്ചോ അല്ലെങ്കിൽ ഫ്ലവർ പോട്ടോ നമുക്ക് ഉണ്ടാക്കാം. എന്നിട്ട് ഞാൻ എൻ്റെ അറ്റം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അടുത്തതായിട്ട് നമുക്ക് ആ വള്ളികളുണ്ടല്ലോ, ഞാൻ നേരത്തെ ചുറ്റിയ ബ്ലാക്ക് കളറിലെ ആ നൂലുകൾ, അതിനെ നമുക്ക് ഗോൾഡൻ മെറ്റാലിക് കളർ വെച്ചൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. കളർ അത് ഞാൻ ഒരു ആൻറ്റിക് ലുക്ക് കിട്ടാൻ വേണ്ടിയാണ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഞാനൊരു ലീഫിലൊക്കെ അടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം എന്നിട്ട് ഞാൻ എൻ്റെ ഒരു പഴയ ബോ എടുത്തിട്ട് അതിൻ്റെ ഒരു ക്ലിപ്പുണ്ട്, അത് ഞാൻ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഒരു കെട്ട് പോലാണ്, നല്ല ഭംഗിയാണ്. കുഞ്ഞി ബോട്ടിലാർട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ, ഷെയർ ചെയ്യണേ. Please subscribe.